രേഷ്മ, തീപാറും പോരാട്ടം തന്നെയാണ് പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്നത്. ഈ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഒരു ഭാഗത്ത് ത്രികോണ മത്സരം കാഴ്ചവെക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഡി എം കെയുടെ സ്ഥാനാർത്ഥി, അതായത് മിൻഹാജ് എന്ന പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി കൂടി രംഗത്ത് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീപാറും പോരാട്ടമാണ്. ഇപ്പോൾ ഈ ഡി എം കെയുടെ ഒരു റോഡ് ഷോ നടക്കുന്നു, അതിനുശേഷം ഈ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നിരവധി ആളുകളുണ്ട്. നിങ്ങളൊക്കെ എവിടുന്ന് വരുന്നതാ? യാത്ര. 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 ഇപ്പോ ഈ അൻവറിന്റെ ഡി എം കെയിൽ ആകർഷകമായി വന്നതാണ്. അതെ, അതിപ്പോ നിലപാട് മാറ്റമായതുകൊണ്ട് എൽ ഡി എഫിൽ നിന്ന് തന്നെ മാറുകയാണല്ലോ. ഇപ്പോ ഈ മിൻഹാജിനാണ് വോട്ട് ചെയ്യുക. എന്തായാലും പി വി അൻവർ അദ്ദേഹത്തിന്റെ ഈ റോഡ് ഷോ നടക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് ഒരു സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തുകയും ഒരു ശക്തി പ്രകടനമാണോ, ശക്തി പ്രകടനമാണോ ഉദ്ദേശിക്കുന്നത്? ഇന്ന് ഈ സ്ഥാനാർത്ഥിയെ ഇല്ലല്ലോ, നമുക്ക് ശക്തി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ശക്തി പ്രകടനം നടത്തുക? ഒരുപാട് ആളുണ്ടല്ലോ, ഒരുപാട് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളുണ്ട്, കൂടുതൽ ആളുണ്ട്. ഇപ്പൊ എന്താണ് ഈ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്ന കാര്യത്തിൽ ഇന്നൊരു അഭിപ്രായം പറയും? പറയും, പറയും. ബി ജെ പിക്ക് ഗുണകരമാവുന്ന ഒന്നും ഉണ്ടാവില്ല. എങ്ങനെ ബി ജെ പിക്ക് ഗുണകരമാവുന്ന ഒരു തീരുമാനമാവില്ല? ഇതാണ് ഈ സ്ഥാനാർത്ഥിയെ പിൻവലിക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു റോഡ് ഷോ നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പിൻവലിക്കുക എന്നതിലേക്ക് പോകുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് യു ഡി എഫ് സ്ഥാനാർത്ഥികളും ബി ജെ പി സ്ഥാനാർത്ഥിയും രാവിലെ പരിപാടികൾ ഉണ്ടായിരുന്നില്ല. കാരണം കല്ലടിക്കോട് വാഹനാപകടത്തിൽ അഞ്ചു പേർ മരിച്ചതോടെ കൂടിയാണ് സജിത്. കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? അവിടെ ഇന്നിപ്പോൾ ഈ എൽ ഡി എഫ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്? രേഷ്മ, എൽ ഡി എഫ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇന്ന് രാവിലെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ഇതിന് കാരണം കല്ലടിക്കോട് അഞ്ചു പേർ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. ഇതിന്റെ ഒരു ദുഃഖസൂചകമായി ആത്മസൂചകമായിട്ടാണ് ഈ സ്ഥാനാർത്ഥികൾ ഇന്ന് പ്രചരണം രാവിലെ നടത്താതിരുന്നത്. ാണ് വിവരങ്ങൾ നൽകിയത്. ചേലക്കരയിലും പാലക്കാടുമൊക്കെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്, വലിയ ആവേശത്തിലേക്ക് കടക്കുകയാണ്.